പേയേഴ്സ് ഈ സെക്ഷൻ രണ്ട് പ്രോബ്ലംസിലൂടെയാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ആ പ്രോബ്ലംസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ജോണി ഹാസ് എ പെയർ ഓഫ് ബ്ലൂ പാൻസ് ആൻഡ് ത്രീ ഷർട്ട്സ് റെഡ് ഗ്രീൻ ആൻഡ് ബ്ലൂ ഇൻ ഹൗ മെനി വേസ് ഹി ക്യാൻ ഡ്രസ്. അതായത് ജോണിയുടെ അടുത്തൊരു ബ്ലൂ പാൻസ് ഉണ്ട്, അതേപോലെ മൂന്ന് ഷർട്ട്സുമുണ്ട്. റെഡ് ഗ്രീൻ ആൻഡ് ബ്ലൂ കളേഴ്സിലുള്ള മൂന്ന് ഷർട്ട്സുകളുമുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്ര തരത്തിൽ ജോണിക്ക് ഡ്രസ്സ് ധരിക്കാൻ പറ്റുമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ജോണിയുടെ കയ്യിൽ ഒരു ബ്ലൂ പാൻസ് ഉണ്ട്, അതേപോലെ ഒരു റെഡ് ഷർട്ടുണ്ട്, ഒരു ഗ്രീൻ ഷർട്ടുണ്ട്, ഒരു ബ്ലൂ ഷർട്ടുമുണ്ട്. ജോണിക്ക് ബ്ലൂ പാൻറ്റും റെഡ് ഷർട്ടും ഇടാം, അതേപോലെ ബ്ലൂ പാൻറ്റും ഗ്രീൻ ഷർട്ടും ഇടാം, അല്ലെങ്കിൽ ബ്ലൂ പാൻസും ബ്ലൂ ഷർട്ടും ഇടാം. സോ ജോണി ഹാസ് ത്രീ പോസിബിൾ വേസ് ടു വെയർ ഡ്രസ്. ഇഫ് ജോണി ഹാസ് എ പെയർ ഓഫ് ബ്ലൂ പാൻസ് ആൻഡ് എ ഗ്രീൻ പാൻസ് ആൻഡ് ത്രീ ഷർട്ട്സ് റെഡ് ഗ്രീൻ ആൻഡ് ബ്ലൂ ഇൻ ഹൗ മെനി വേസ് ഹീ ക്യാൻ ഡ്രസ്. അതായത് ജോണിയുടെ കയ്യിൽ ഒരു ബ്ലൂ പാൻസുമുണ്ട്, അതേപോലെ ഒരു ഗ്രീൻ പാൻസുമുണ്ട്, മൂന്ന് ഷർട്ട്സുമുണ്ട്. അതായത് റെഡ് കളറും ഗ്രീൻ കളറും അതേപോലെ ബ്ലൂ കളറിലുമുള്ള മൂന്ന് ഷർട്ട്സുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ജോണിക്ക് എത്ര തരത്തിൽ ഡ്രസ്സ് ധരിക്കാനാവും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ജോണിയുടെ കയ്യിൽ ഒരു ബ്ലൂ പാൻസുണ്ട്, അതേപോലെ ഒരു ഗ്രീൻ പാൻസുമുണ്ട്, അതേപോലെ മൂന്ന് ഷർട്ട്സുണ്ട്, റെഡ് ഷർട്ട്, ഗ്രീൻ ഷർട്ട് ആൻഡ് ബ്ലൂ ഷർട്ട്. ജോണിക്ക് ബ്ലൂ പാൻസും റെഡ് ഷർട്ടും ഇടാം, അല്ലെങ്കിൽ ബ്ലൂ പാൻസും ഗ്രീൻ ഷർട്ടും ഇടാം, അല്ലെങ്കിൽ ബ്ലൂ പാൻസും ബ്ലൂ ഷർട്ടും ഇടാം, അല്ലെങ്കിൽ ഗ്രീൻ പാൻസും റെഡ് ഷർട്ടും ഇടാം, അല്ലെങ്കിൽ ഗ്രീൻ പാൻസും ഗ്രീൻ ഷർട്ടും ഇടാം, അല്ലെങ്കിൽ ഗ്രീൻ പാൻസും ബ്ലൂ ഷർട്ടും ഇടാം. സോ ദർ ആർ സിക്സ് പോസിബിൾ വേസ് ടു വെയർ ഡ്രസ്. വാട്ട് ഈസ് പ്രോബബിലിറ്റി ഓഫ് ജോണി വെയറിങ് ഷർട്ട് ആൻഡ് പാൻസ് ഓഫ് ദി സെയിം കളർ? അതായത് ജോണി ഒരേ കളറിലുള്ള ഷർട്ടും പാൻസും ഇടാനുള്ള ചാൻസ് എത്രത്തോളം ഉണ്ടെന്നാണ് ചോദിച്ചിട്ടുള്ളത്. സെയിം കളറിലുള്ള ഡ്രസ്സ് ഇടാനുള്ള പോസിബിൾ വേസ് എന്ന് പറയുന്നത് ഒന്ന് ബ്ലൂ പാൻസും ബ്ലൂ ഷർട്ടും ഇടുമ്പോഴാണ്, അല്ലെങ്കിൽ ഗ്രീൻ പാൻസും ഗ്രീൻ ഷർട്ടും ഇടുമ്പോഴാണ്. സോ നമ്പർ ഓഫ് വേസ് വിത്ത് സെയിം കളർ ഓഫ് ഷർട്ട് ആൻഡ് പാൻസ് ഈസ് ടു. Probability of Johnny wearing shirt and pants of same color is equal to number of ways with same color of pants and shirt divided by total possible ways, that is 2/6. 6-ne namaku 3 × 2 ennu ezhudam, 2 ഉം 2 ഉം ക്യാൻസൽ ചെയ്യാം, that is 1/3. ഇനി മറ്റൊരു ചോദ്യം നോക്കാം. എ ബോക്സ് കണ്ടെയ്ൻസ് 4 പേപ്പർ സ്ലിപ്സ് നമ്പേർഡ് 1, 2, 3, 4. And another contains 2 slips numbered 1, 2. One slip is picked from each. What are the possible pairs? അതായത് ഒരു ബോക്സിൽ 4 പേപ്പർ സ്ലിപ്സ് ഉണ്ട്. ഓരോ സ്ലിപ്സിലും 1, 2, 3, 4 മാർക്ക് ചെയ്തിട്ടുണ്ട്. മറ്റൊരു ബോക്സിൽ 2 പേപ്പർ സ്ലിപ്സ് ഉണ്ട്, അതിൽ 1, 2 മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ബോക്സിൽ നിന്നും ഓരോ സ്ലിപ്സ് വീതം എടുക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന പേയേഴ്സ് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആദ്യത്തെ ബോക്സിൽ സ്ലിപ്പിലെ നമ്പർ 1, 2, 3, 4 ആണ്. രണ്ടാമത്തെ ബോക്സിൽ സ്ലിപ്സിലെ നമ്പർ 1, 2 ആണ്. ആദ്യത്തെ ബോക്സിൽ നിന്നും 1 എന്ന സ്ലിപ്പും രണ്ടാമത്തെ ബോക്സിൽ നിന്നും 1 എന്ന സ്ലിപ്പും എടുക്കുമ്പോൾ 1, 1 എന്നൊരു പെയർ കിട്ടും. ആദ്യത്തെ ബോക്സിൽ നിന്നും 1 എന്ന സ്ലിപ്പും രണ്ടാമത്തെ ബോക്സിൽ നിന്നും 2 എന്ന സ്ലിപ്പും എടുക്കുമ്പോൾ 1, 2 എന്ന പെയർ കിട്ടും. ആദ്യത്തെ ബോക്സിൽ നിന്നും 2 എന്ന സ്ലിപ്പും രണ്ടാമത്തെ ബോക്സിൽ നിന്നും 1 എന്ന സ്ലിപ്പും എടുക്കുമ്പോൾ 2, 1 എന്ന പെയർ കിട്ടും. അങ്ങനെ നമുക്ക് 2, 2, 3, 1, 3, 2, 4, 1, 4, 2 അങ്ങനെ ടോട്ടൽ 8 പെയേഴ്സാണ് നമുക്ക് കിട്ടുന്നത്. വാട്ട് ഈസ് പ്രോബബിലിറ്റി ഓഫ് ബോത്ത് നമ്പേഴ്സ് ബീങ് ഓഡ്? അതായത് രണ്ട് സ്ലിപ്പിലെ നമ്പേഴ്സും ഓഡ് നമ്പർ ആവാനുള്ള ചാൻസ് എത്രത്തോളം ഉണ്ടെന്നാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ട് നമ്പേഴ്സും ഓഡ് നമ്പർ ആയിട്ടുള്ള പെയേഴ്സ് എന്ന് പറയുന്നത് 1, 1 ഉം 3, 1 ഉം ആണ്. അതായത് നമ്പർ ഓഫ് പെയേഴ്സ് വിത്ത് ബോത്ത് നമ്പേഴ്സ് ഓഡ് ഈസ് 2. സോ പ്രോബബിലിറ്റി ഓഫ് ബോത്ത് നമ്പേഴ്സ് ബീങ് ഓഡ് ഈസ് ഈക്വൽ ടു നമ്പർ ഓഫ് പെയേഴ്സ് വിത്ത് ബോത്ത് നമ്പേഴ്സ് ഓഡ് ഡിവൈഡഡ് ബൈ ടോട്ടൽ നമ്പർ ഓഫ് പോസിബിൾ പെയേഴ്സ്, ദാറ്റ് ഈസ് 2/8.
8 ने नमुक 4 into 2 എന്ന് എഴുതാം 2 ഉം 2 ഉം ക്യാൻസൽ ചെയ്യാം ദാറ്റ് ഈസ് 1/4 വാട്ട് ഈസ് പ്രോബബിലിറ്റി ഓഫ് ബോത്ത് നമ്പേഴ്സ് ബീയിങ് ഈവൻ അതായത് രണ്ട് സ്ലിപ്പിലെയും നമ്പർ ഈവൻ നമ്പർ ആവാനുള്ള ചാൻസ് എത്രത്തോളം ഉണ്ടെന്നാണ് ചോദിച്ചിട്ടുള്ളത് രണ്ട് നമ്പേഴ്സും ഈവൻ നമ്പർ ആയിട്ടുള്ള പെയേഴ്സ് എന്ന് പറയുന്നത് 2 2ഉം 4 2ഉം ആണ് അതായത് നമ്പർ ഓഫ് പെയേഴ്സ് വിത്ത് ബോത്ത് നമ്പേഴ്സ് ഈവൻ ആർ 2 സോ പോസിബിലിറ്റി ഓഫ് ബോത്ത് നമ്പേഴ്സ് ബീയിങ് ഈവൻ ഈസ് ഈക്വൽ ടു നമ്പർ ഓഫ് പെയേഴ്സ് വിത്ത് ബോത്ത് നമ്പേഴ്സ് ഈവൻ ഡിവൈഡഡ് ബൈ ടോട്ടൽ നമ്പർ ഓഫ് പോസിബിൾ പെയേഴ്സ് ദാറ്റ് ഈസ് 2/8 എയ്റ്റിനെ നമുക്ക് 4 × 2 എന്ന് എഴുതാം 2ഉം 2ഉം ക്യാൻസൽ ചെയ്യാം ദാറ്റ് ഈസ് 1/4 വാട്ട് ഈസ് പ്രോബബിലിറ്റി ഓഫ് വൺ ഓഡ് ആൻഡ് ദി അതർ ഈവൻ അതായത് ഒരു സ്ലിപ്പിലെ നമ്പർ ഓഡ് നമ്പറും മറ്റേ സ്ലിപ്പിലെ നമ്പർ ഈവൻ നമ്പറും ആവാനുള്ള ചാൻസ് എത്രത്തോളം ഉണ്ടെന്നാണ് ചോദിച്ചിട്ടുള്ളത് ഒരു നമ്പർ ഓഡ് നമ്പറും മറ്റേത് ഈവൻ നമ്പറുമായിട്ടുള്ള പെയേഴ്സ് എന്ന് പറയുന്നത് 1 2 2 1 3 2 4 1 ആണ് അതായത് നമ്പർ ഓഫ് പെയേഴ്സ് വിത്ത് വൺ നമ്പർ ഓഡ് ആൻഡ് അതർ ഈവൻ ഈസ് 4 സോ പ്രോബബിലിറ്റി ഓഫ് വൺ ഓഡ് ആൻഡ് അതർ ഈവൻ നമ്പർ ഈസ് ഈക്വൽ ടു നമ്പർ ഓഫ് പെയേഴ്സ് വിത്ത് വൺ നമ്പർ ഓഡ് ആൻഡ് അതർ ഈവൻ ഡിവൈഡഡ് ബൈ ടോട്ടൽ നമ്പർ ഓഫ് പോസിബിൾ പെയേഴ്സ് ദാറ്റ് ഈസ് 4/8 എയ്റ്റിനെ നമുക്ക് 4 × 2 എന്ന് എഴുതാം 4ഉം 4ഉം ക്യാൻസൽ ചെയ്യാം ദാറ്റ് ഈസ് 1/2 വാട്ട് ഈസ് പ്രോബബിലിറ്റി ഓഫ് ബോത്ത് ബീയിങ് ദ സെയിം നമ്പർ അതായത് രണ്ട് സ്ലിപ്പിലെയും നമ്പേഴ്സ് സെയിം ആവാനുള്ള ചാൻസ് എത്രത്തോളം ഉണ്ടെന്നാണ് ചോദിച്ചിട്ടുള്ളത് രണ്ട് നമ്പേഴ്സും ഈക്വലായിട്ട് വരുന്ന പെയേഴ്സ് എന്ന് പറയുന്നത് 1 1 2 2 ആണ് സോ നമ്പർ ഓഫ് പെയേഴ്സ് വിത്ത് ബോത്ത് നമ്പേഴ്സ് സെയിം ഈസ് ഈക്വൽ ടു 2 പ്രോബബിലിറ്റി ഓഫ് ബോത്ത് ബീയിങ് സെയിം നമ്പർ ഈസ് ഈക്വൽ ടു നമ്പർ ഓഫ് പെയേഴ്സ് വിത്ത് ബോത്ത് നമ്പേഴ്സ് സെയിം ഡിവൈഡഡ് ബൈ ടോട്ടൽ നമ്പർ ഓഫ് പോസിബിൾ പെയേഴ്സ് ദാറ്റ് ഈസ് 2/8 എയ്റ്റിനെ നമുക്ക് 4 × 2 എന്ന് എഴുതാം 2ഉം 2ഉം ക്യാൻസൽ ചെയ്യാം ദാറ്റ് ഈസ് 1/4